ഈ സുന്ദരമായ ഭൂമി നമ്മുടെ സ്വന്തമാണോ? എല്ലാത്തിനും പേരും അതിരും കൽപ്പിച്ച് മനുഷ്യൻ പലായനങ്ങൾ തുടരുകയാണ്. ഏതാണ്ട് 70,000 or 100,000 വർഷങ്ങൾക്ക് മുൻപേ മനുഷ്യൻ തുടങ്ങിവെച്ച ആ പ്രയാണം ഇന്നും നമ്മെ വേട്ടയാടുന്നു എന്നതാണ് സത്യം. പലായനങ്ങളെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എങ്കിലും കണ്ടതും കേട്ടതുമായ കുറച്ച് അറിവുകൾ പങ്കുവയ്ക്കുന്നുവെന്ന് മാത്രം. ബൈബിളിലാണ് ഇസ്രായേലിൻ്റെ പലായനം ആദ്യമായി കണ്ടത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് ഒരുതരം ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. സ്വന്തം നാടും വീടും ഒക്കെ വിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പലായനം ചെയ്യേണ്ടി വരിക. എത്ര ഭീകരമായ ഒരു യാത്രയാണത്. പ്രിയപ്പെട്ടവരെയൊക്കെ വിട്ടിട്ട് നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങൾ എന്നും നമുക്ക് കെട്ടുകഥകളാണ്. ഇനി നിങ്ങൾ കാണുന്നത് പെൻഗ്വിൻസ് അന്റാർട്ടിക്കയിൽ അവർക്ക് അനുയോജ്യമായ ഒരിടത്തേക്ക് യാത്ര ചെയ്യുന്നതാണ്. എത്ര കരുതലോടെയും ശ്രദ്ധയോടെയുമാണ് അവയുടെ യാത്ര. എന്നാൽ മറ്റൊരിടത്ത് നിങ്ങൾ കാണുന്നത് മനുഷ്യൻ മരണവെപ്രാളം കൊണ്ട് ജീവൻ അല്പനേരം കൂടി പിടിച്ചു നിർത്താൻ വേണ്ടി എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടി ചേക്കേറാൻ ശ്രമിക്കുന്നതാണ്. കഴിഞ്ഞ 3 വർഷം മുൻപ് മെഡിറ്ററേനിയൻ കടലിൻ്റെ തീരത്ത് അടിഞ്ഞ ഒരു കൊച്ചു ബാലൻ്റെ ശവശരീരം നെഞ്ചേറ്റിക്കൊണ്ട് അവൻ്റെ പിതാവ് ഗാലിബ് നിലവിളിച്ചത് നമ്മൾ കണ്ടതാണ്. മറുകര എത്താതെ പോയ ആ കുഞ്ഞിൻ്റെ യാത്ര, അതൊരു പലായനമായിരുന്നു. കഴിഞ്ഞ 20 കൊല്ലം കൊണ്ട് അഫ്ഗാൻ ജനത അനുഭവിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ സുഗന്ധം അസ്തമിച്ചതിൻ്റെ കഥ. നെഞ്ചിലേക്ക് എപ്പോഴെങ്കിലും ഒരു ബുള്ളറ്റ് തറയ്ക്കും എന്ന ഭീതിയോടെ ഒരു മനുഷ്യൻ ജീവിക്കേണ്ടി വരുന്നതിൻ്റെ കഥ, അതൊക്കെ ഈ പലായനങ്ങളുടെ ബാക്കി പത്രമാണ്. ഇതൊക്കെ പൂർണ്ണമായിട്ട് അറിയാനും കേൾക്കാനുമായിട്ട് വീഡിയോ മുഴുവനായും ശ്രദ്ധിച്ചും തന്നെ കാണുക. വെൽക്കം ടു LTK സ്റ്റോറീസ്. ഒരുതരം വല്ലാത്ത മരവിപ്പോടെയാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തീർത്തത്. മനുഷ്യ മനസാക്ഷിക്ക് സങ്കല്പിക്കാൻ കഴിയാവുന്നതിനേക്കാൾ അതിഭീകരമായ ക്രൂരത അക്കമിട്ട് എണ്ണി എണ്ണി പറയുകയാണ് നാദിയ മുറാദ്, അവസാനത്തെ പെൺകുട്ടി എന്ന ടൈറ്റിൽ. ഇറാഖിൽ അവൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവൾ ചെയ്ത ഏക കുറ്റം ഒരു യാസീദി കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. മൈലിനെ ആരാധിച്ചു, അതുകൊണ്ട് തന്നെ അവളുടെ വിഗ്രഹാരാധനയെന്ന് അത് കണക്കാക്കപ്പെട്ടു. പിന്നെ വംശശുദ്ധിയില്ലാത്ത കുർദ് വംശജരോടൊപ്പം ജീവിച്ചു എന്നുള്ളതും ഒരു വലിയ കുറ്റമായി കണക്കാക്കപ്പെട്ടു. ഇത് സുന്നി ഭൂരിപക്ഷ മേഖലകളിൽ യാസീദികൾക്കെതിരെ ഒരു വികാരം രൂപപ്പെടുത്തുന്നതിന് കാരണമായി. അമേരിക്കൻ സഖ്യസേന ഇറാഖിലേക്ക് വരുമ്പോൾ അവരെ സ്വാഗതം ചെയ്യുകയാണ് സത്യത്തിൽ യാസീദികളും കുർദിസ്ഥ വംശജരും ചെയ്തത്. കാരണം അവരുടെ അടിമത്തത്തിൽ നിന്ന് ഒരു മോചനമാണ് അവരാഗ്രഹിച്ചിരുന്നത്. എന്നാൽ അവരുടെ ഈ വിമോചനം സുന്നി ഭൂരിപക്ഷ മേഖലകളിൽ ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. അത് പതിയെ പതിയെ സദ്ദാം ക്ഷയിക്കുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ജീവനാടിയായിരുന്ന ബാത്ത് പാർട്ടി ഇല്ലാതാവുന്നതോടുകൂടി ആയുധം കയ്യിലെടുക്കേണ്ടി വരുന്ന സുന്നി ഭൂരിപക്ഷത്തിന് അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ നേതൃത്വത്തിൽ ഒരു ഐസിസ്, ഒരു ഭീകര സംഘടന ഡായിഷ് എന്ന പേരിൽ രൂപം കൊടുക്കേണ്ടി വരുന്നു. പിന്നീട് അതിഭീകരമായ ഫണ്ടമെൻ്റലിസം കൂടി ഉൾച്ചേർന്നതോടുകൂടി കിരാതമായ പകപോക്കലിൻ്റെ നാളുകളും ഏടുകളുമാണ് ലോകം കണ്ടത്. ഐസിസിൻ്റെ അടിമയായി മാറിയ നാദിയ, നമുക്കൊക്കെ ഭാവനകൾക്കപ്പുറത്തേക്കാണ് അവളുടെ അപമാനവും ദുരന്തവും. സത്യത്തിൽ ഒരു നീറ്റലോടെ ഈ പുസ്തകം വായിച്ചതിൻ്റെ സായുധ്യം നമ്മൾ എടുക്കുമ്പോഴേക്കും നമുക്കൊന്നും യാതൊരു മുൻപരിചയവുമില്ലെങ്കിലും നാദിയ നമ്മുടെയൊക്കെ ആരോ ആയി മാറിയിട്ടുണ്ടാവും. ഒരു കാര്യം സത്യമാണ്, ഒരു തുള്ളി കണ്ണീർ പൊഴിക്കാതെ ഈ പുസ്തകം ആരും വായിച്ചു തീർക്കില്ല. അതുകൊണ്ടാണ് ലോകം അവളെ നോബൽ പ്രൈസ് നൽകി അംഗീകരിച്ചതും. ഓൺ ഹർ ഷോൾഡേഴ്സ് എന്നൊരു നല്ല സിനിമ അവളെ പ്രമേയമാക്കി പിറവിയെടുത്തതും. ഇനി നമുക്ക് പേജൊന്ന് മറയ്ക്കാം. ഏതാണ്ട് ഇതുപോലെ സമാനമായ ഒരു സാഹചര്യമാണ് അങ്ങ് അഫ്ഗാനിസ്ഥാനിലും. വ്യക്തിപരമായൊരു ഓർമ്മ പങ്കുവയ്ക്കാം. പൂനെയിൽ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലാതിരുന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടുന്ന ഒരു അഫ്ഗാൻ പൗരനുണ്ടായിരുന്നു. അവൻ്റെ പേര് ജലാൽ എന്നാണ്. ഒരിക്കൽ അവൻ പറഞ്ഞത് ഐ വിൽ ഫൈറ്റ് ഫോർ മൈ കൺട്രി എന്നാണ്. ഞാൻ എൻ്റെ നാടിന് വേണ്ടി പോരാടും, അത് മരണം വരെയാകാം. ഞാനിപ്പോൾ ഭയക്കുന്നു ജലാൽ, നീ ഒരുപക്ഷെ തിരിച്ചു പോയെങ്കിൽ. ഈ അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അതിന് വളരെ വ്യക്തമായ ഒരു വലിയ ചരിത്രമുണ്ട്. July 2 അമേരിക്കൻ സഖ്യസേനയുടെ അഫ്ഗാൻ എയർബേസ് ബഗ്രാമിൽ ഒരു വലിയ സേനാ പിന്മാറ്റം നടക്കുന്നുണ്ട്. സത്യത്തിൽ അഫ്ഗാനിസ്ഥാൻ്റെ ജനറൽ കൊഹിസ്ഥാനി പോലും അത് അറിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം.
ഇനി ഒരു വശത്ത് അമേരിക്കയുടെ സഖ്യസേനയുടെ പിന്മാറ്റം തകൃതിയായി നടക്കുമ്പോൾ മറുവശത്ത് താലിബാൻ രണ്ടും കൽപ്പിച്ച് കാബൂൾ പിടിക്കാൻ ചടുലമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ പഷ്തൂണിപ്പട, ഈ ട്രൈബൽ ഫോഴ്സ് ഇങ്ങനെ വളർന്നത് എന്നതിനു പിന്നിൽ പല പാശ്ചാത്യ ശക്തികൾക്കും ആഴമായ പങ്കുണ്ട്. കാരണം താലിബാൻ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം തന്നെ കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്നു എന്നാണ്, ഒരു സ്റ്റുഡൻ്റ് എന്നുള്ളതാണ്. രണ്ട് തവണ കമ്മ്യൂണിസത്തിന് ശക്തമായ അടിത്തറ പാകിയ അഫ്ഗാൻ മണ്ണ് തങ്ങൾക്ക് കൂടി ഫലഭൂയിഷ്ടമാണ് എന്ന് മനസ്സിലാക്കിയ യു എസ് എസ് ആർ, ഇന്നത്തെ റഷ്യ, അധിനിവേശം ആരംഭിക്കുന്നു. 1979 ഡിസംബർ 24 തുടങ്ങിയ ഈ അധിനിവേശം മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അത്രമേൽ രുചിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമിനെതിരെയുള്ള ഒരു അധിനിവേശമായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. പിന്നീടങ്ങോട്ട് അമേരിക്കയുടെ അറിവോടെ അഫ്ഗാനിസ്ഥാൻ്റെ നോർത്ത് വെസ്റ്റേൺ ഫ്രണ്ടിയർ പ്രൊവിൻസിൽ ISI എന്ന പാകിസ്ഥാൻ ചാരസംഘടനയോട് ഒപ്പം ചേർന്ന് താലിബാൻ അഥവാ മുജാഹിദീൻ പോരാളികൾക്ക് ജന്മം കൊടുക്കുന്നു. അങ്ങനെ അവർ തേനും പാലും കൊടുത്തു വളർത്തിയ ഈ മുജാഹിദീൻ പോരാളികൾ, അല്ലെങ്കിൽ താലിബാൻ പോരാളികൾ, ദേശഭക്തരായിട്ട് കണക്കാക്കപ്പെടുന്നു. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഒരു വല്ലാത്ത രൂപമാറ്റമാണ്. പാകിസ്ഥാൻ ഭരണാധികാരികളായിരുന്ന ബേനസീർ അലി ഭൂട്ടോയും സിയാ ഉൽ ഹഖും ചേർന്ന് ഉപദേശിച്ചു കൊടുത്ത ദീനിൻ്റെ വഴി വിട്ടിട്ട് ഒടുവിൽ നജീബുള്ള എന്ന അഫ്ഗാൻ ഭരണാധികാരിയെ വിളക്കുകാലിൽ നഗരമധ്യത്തിൽ കെട്ടിത്തൂക്കും വരെ താലിബാൻ ചെന്നെത്തുന്നു. പെണ്ണ് ഭാര്യയാകുന്നതോടുകൂടി ഭർത്താവിൻ്റെ പകുതി ദീൻ പൂർത്തിയാകുന്നു എന്നാണ് വെപ്പെങ്കിലും ശക്തനായ ക്രൂരനായ മുല്ല മുഹമ്മദ് ഒമർ എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ കൂടി കിട്ടുന്നതോടുകൂടി താലിബാൻ അതിൻ്റെ യഥാർത്ഥ നിറം പുറത്തേക്കെടുക്കുകയാണ് ചെയ്തത്. പല ഫത്വകളും പുറപ്പെടുവിക്കപ്പെട്ടു സ്ത്രീകൾക്കെതിരെ, പെൺകുട്ടികൾക്കെതിരെ. സിനിമ കാണാൻ പാടില്ല, തിയേറ്ററിൽ പോവാൻ പാടില്ല, നൃത്തം ചെയ്യരുത്, ബാൽക്കണികളിൽ നിൽക്കുകയേ അരുത്, അപരിചിതരായ പുരുഷന്മാരോട് സംസാരിക്കരുത്, മുഴുവൻ സമയവും ബുർക്കയിടണം, വിദ്യാഭ്യാസം തെല്ലുമേ പാടില്ല, വിധവകളായവർ പോരാളികൾക്ക് ഭാര്യമാരായി നൽകപ്പെടണം. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ കിരാതവും അപരിഷ്കൃതവുമായ ഒരുപാട് നയങ്ങൾ വന്നതിനാൽ തന്നെ അഫ്ഗാനിസ്ഥാൻ്റെ നടുവൊടിയുകയാണ് ചെയ്തത്. ഏതാണ്ട് ഒരു ഇരുണ്ട യുഗത്തിലേക്ക് അഫ്ഗാനിസ്ഥാനിലെ ആളുകൾ തള്ളപ്പെട്ടു. ഈ കഴിഞ്ഞ 10-20 വർഷത്തെ യുദ്ധക്കെടുതികൾ കൊണ്ട് ഏതാണ്ട് 47,200 ആളുകൾ, സിവിലിയൻസ്, മരിച്ചു എന്നാണ് കണക്ക്. അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടത് ഏതാണ്ട് 2,400 സൈനികരാണ്. അതുപോലെ നാറ്റോയ്ക്ക് നഷ്ടപ്പെട്ടതും 1,400 സൈനികരെയാണ്. മുജാഹിദീൻ പോരാളികൾ, അല്ലെങ്കിൽ ദേശഭക്തരായ താലിബാൻ പോരാളികൾ ഏതാണ്ട് 85,000 കൊല്ലപ്പെട്ടു. ഏതാണ്ട് 17,000 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു കണക്ക്. എന്തായാലും പൊലിഞ്ഞതെല്ലാം മനുഷ്യ ജീവനുകളാണ്. സത്യത്തിൽ നമ്മളീ കാണുന്ന ഓട്ടം ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല, പ്രാണഭയം കൊണ്ടുള്ള നെട്ടോട്ടമാണ്. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ജീവിതം നീട്ടിപ്പിടിക്കാനുള്ള വാശി. വിമാനത്തിൻ്റെ ചിറകുകളിലും മറ്റും പറന്ന് ഉയരുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് ഒന്ന് മാത്രമാണ്, നാളെയെ ഒന്നുകൂടി കാണണം. എന്നിട്ട് അതിൽ നിന്ന് വീഴുന്ന 1-2 ജീവനുകൾ, അതിൽ പൊലിഞ്ഞത് സത്യത്തിൽ നാളെയുടെ കാൽപ്പന്ത് തട്ടേണ്ടിയിരുന്ന, അഫ്ഗാനിസ്ഥാൻ്റെ വിജയപതാക പാറിക്കേണ്ടിയിരുന്ന സാക്കി അൽവാരി എന്ന ഒരു ഫുട്ബോൾ പ്ലെയർ കൂടിയാണ്. എത്ര വേദനാജനകമാണ് ഈ പലായനമൊക്കെ. ആരെയും പഴി പറയാനോ വേദനിപ്പിക്കാനോ മുറിപ്പെടുത്താനോ അല്ല. എന്നാൽ ഒരു കാര്യം ഓർത്തുകൊള്ളുക, ഭീകരവാദത്തിൽ ഊന്നിയ ഒരു പ്രത്യയ ശാസ്ത്രവും ലോകത്തിൽ യഥാകാലം നിലനിൽക്കില്ല, അത് താഴെ വീഴുക തന്നെ ചെയ്യും. സത്യത്തിൽ വേദനിക്കുന്നവൻ്റെ ഹൃദയം കാണാൻ പറ്റാത്ത മതങ്ങളൊന്നും മതങ്ങളെയല്ല. അലമുറയിടുന്ന കുഞ്ഞിൻ്റെയും അമ്മയുടെയും കരച്ചിൽ കേൾക്കാൻ പറ്റാത്തവൻ മനുഷ്യനുമല്ല. പൊലിഞ്ഞുപോയ സ്വപ്നങ്ങൾ ഉള്ള ഒരുപാട് ബാല്യങ്ങൾ ആ മണ്ണിൽ ഇന്നും നിലവിളിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെയാവാം, നീ നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും കഴുകനെപ്പോലെ ഉയരത്തിൽ പറന്നാലും നിന്നെ ഞാൻ താഴെ ഇറക്കും താലിബാൻ എന്നാവാം. പ്രിയപ്പെട്ട ജലാലിൻ്റെയും നാദിയയുടെയും ഓർമ്മകളുടെ മുൻപിൽ കൂപ്പുകൈകളോടെ.